കുട്ടിക്കാലത്ത് ഫാഷൻ ചാനലിൽ കുളിച്ചിരുന്നപ്പോ അമ്മ കൈയോടെ പിടിച്ചതാണ്, പിടിച്ചൊന്ന് ഉപദേശിച്ചായിരുന്നു. ഓ, നിന്നെ പിടിച്ചത്? എന്നെ പിടിച്ച കുട്ടി. എന്നെ പിടിച്ച സൈക്കിൾ ഓടിക്കണം കേട്ടോ. അവൻ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും വെറുതെ ഒരാൾ വഴിയില്ല, വെള്ളം കറക്റ്റ് വെള്ളം വെള്ളിയിട്ട് രാത്രി 11 മണിയായപ്പോഴത്തേക്ക് ഇങ്ങനെ വന്നു. ഞാൻ അയാളെ നോക്കി ഇങ്ങനെ നോക്കുന്നത് അയാൾ. ഇതൊക്കെ ഓരോ വാചകവും ട്രോളായിട്ട് കൂട്ടുന്നല്ലേ? അല്ല, അതൊന്നും കുഴപ്പമില്ല. അത്യാവശ്യം ഉഗ്രൻ തൊലിക്കെട്ടിയല്ലേ നമ്മുടെ. ഉഗ്രൻ ഡയറക്ടറാണെന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഡയറക്ടർ നമ്മൾ വിളിക്കുന്നു. യേശു ക്രിസ്തുവായിട്ട് അഭിനയിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഞാൻ തീർച്ചയായിട്ടും ഓക്കെ പറയും. എനിക്ക് എൻ്റെ ഭയങ്കരമായ ആഗ്രഹം ആ ക്യാരക്ടർ. ഒരു 4-5 വർഷം മുമ്പൊക്കെ വളരെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കോ ആക്ടേഴ്സിൻ്റെ ഒരു പടങ്ങളൊക്കെ വിജയിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ ദൈവം അത് നന്നായിട്ട് ഓടുന്നുണ്ടല്ലേ, എൻ്റെ ഓടിയില്ലല്ലോ എന്നുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് പണ്ടുണ്ടായിട്ടുണ്ട്. മെർലിൻ എന്നാണ് ആത്മാവിൻ്റെ പേര്. ഈ മെർലിനെ കുറിച്ച് മെർലിൻ ഇങ്ങനെ പേടിക്കുമോ? നീ പിശാചി പിടിച്ചവനെ മാഞ്ചിനെ പേടിപ്പിക്കാൻ വേണ്ടി മെർലിൻ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ ജോസഫ് അന്നംകുട്ടി ജോസ്. എൻ്റെ കൂടെ നിന്ന് ഒരാൾ കൂടി ഉണ്ട്, ജയേട്ടാ. നമസ്കാരം. നമസ്കാരം. സത്യം പറയാം, ഇതൊരു ഇന്റർവ്യൂ ആണോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. കാരണം ജയേട്ടനടുത്ത് ഇങ്ങനെ സംസാരിച്ചിരിക്കുക എന്നുള്ള ധാരണയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു കന്നി ഇന്റർവ്യൂ എന്നൊക്കെ വിളിക്കാം. കന്നി ഇന്റർവ്യൂ ആണെന്നുള്ള ചോദ്യമാണ്. ചേട്ടൻ, എൻ്റെ ഓർമ്മയിലേ ഞാൻ ചേട്ടനെ ആദ്യമായിട്ട് കാണുന്നത് ഞാൻ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. എൻ്റെ നാട്ടിൽ കുടുംബ യൂണിറ്റ്, അതിലൊരു ആരുടെയോ സ്വാധീനം കൊണ്ട് പരിചയമുള്ള ഒരാളുടെ കൂട്ടത്തിൽ മിമിക്രി കാണിക്കാൻ വന്നിരുന്ന ചേട്ടൻ. അന്നങ്ങനെ കണ്ട ചേട്ടൻ ഇന്നിപ്പോ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്. കൊറേ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് കറുകുറ്റി ജയരാജ് വാര്യരുടെ പ്രോഗ്രാം. എക്സാക്ട്ലി, അതിലും കൂടെ ഉണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ജസ്റ്റ് മോനും കൂടി വന്നത്. എനിക്ക് അന്ന് അത്ര ഇതില്ല. ഞങ്ങൾ രണ്ടും കൂടി മിക്ക സ്ഥലത്തും പ്രോഗ്രാം. അപ്പൊ അന്ന് ഇങ്ങനെ കണ്ടൊരു ഓർമ്മയുണ്ട്. ഇന്ന് ഇങ്ങനെ കാണുമ്പോ, കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു, ജയേട്ടന്റെ ഒരു ലൈഫ് ജേർണിയാണ്. തൂമ്മപ്പണ്ണിന് ഉരിയാടപ്പയൻ എന്ന് പറയുന്ന ആ പടത്തിൽ നിന്ന് ഇപ്പൊ പ്രേതം വരെ, പ്രേതം 2 വരെ എത്തി നിൽക്കണു. വിശേഷങ്ങൾ പറയാം? ഇല്ല, ഒന്നുമില്ല. എനിക്കും ഭയങ്കര സന്തോഷം. എനിക്ക് പേഴ്സണലി ജോസഫിനെ പേഴ്സണലി ഇഷ്ടമാണ്. ഞാൻ FB തന്നെ ചില വ്യക്തികളെ കാണാൻ ആഗ്രഹിക്കും എന്ന് പറഞ്ഞ പോലെ നമുക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. അതുപോലെ അന്ന് ഞാൻ സ്റ്റുഡിയോയിൽ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ജോസഫിന് അതാണ് ഞാൻ പറഞ്ഞു, ഒരു സെൽഫി എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് ഫോട്ടോ എടുത്തത്. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ പറയും, നമുക്കൊരു പെങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കെട്ടിച്ചു കൊടുക്കാൻ പറ്റും. ഇതൊക്കെ ഓരോ വാചകവും ട്രോളായിട്ട് കൂട്ടുന്നല്ലേ? അല്ല, അതൊന്നും കുഴപ്പമില്ല. അത്യാവശ്യം ഉഗ്രൻ തൊലിക്കെട്ടിയല്ലേ നമ്മുടെ. അതെ, നമ്മൾ പയറ്റ് തെളിഞ്ഞാണ് സ്റ്റേജിൽ നിന്നൊക്കെ. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, അപ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജോസഫിനെ. അത് എനിക്ക് മാത്രമല്ല കേട്ടോ, ഈ പറഞ്ഞ പോലെ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല, ഈ തലമുറയിലുള്ള കുറേ പേരെ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള കുറേ കാര്യങ്ങളൊക്കെ ജോസഫ് പറയാറുണ്ട്. ഭയങ്കര അത് ഭയങ്കര രസമുള്ള കാര്യമാണ്. സന്തോഷം, ഭയങ്കര സന്തോഷം. ഇനി എന്നെ സൂചിപ്പിക്കും. ഇപ്പം എന്താ സൂചിപ്പിക്കലാണ്? ഇപ്പം ഞാൻ ജയേട്ടനോട് പറയാൻ വന്നപ്പോൾ തന്നെ ഒരു ട്രോളൊക്കെ ഇറങ്ങിയ കാര്യം, നമ്മൾ രണ്ടരം വെച്ചിട്ടാണ് ട്രോള്. ആണോ? എന്താണ് ജയേട്ടനൊരു നന്മ വരം, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നന്മ പറയും. ജോസഫിനെ കൂടി ഒരു കാര്യമില്ല, വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കും. പറഞ്ഞ് ഞാനിപ്പോൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, പ്രേതം 2 ഇറങ്ങാണല്ലോ. ഇപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വളരെ സിമ്പിളാണ്, പ്രേതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? പ്രേതത്തിൽ വിശ്വസിക്കുന്നുണ്ടോന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വിശ്വാസം ഉണ്ടായത് കൊണ്ടാണോ പേടിയുള്ളതെന്ന് അറിയില്ല കേട്ടോ. ചിലപ്പോൾ ആയിരിക്കും അല്ലേ. ഞാൻ ചില സിനിമകളൊക്കെ കാണുമ്പോഴത്തേക്കും സത്യം പറഞ്ഞാൽ പ്രേത സിനിമകൾ ഞാൻ കാണാറില്ല, ഭയങ്കര പേടിപ്പിക്കുന്ന പരിപാടി. പക്ഷെ പ്രേതത്തെ പിടിക്കുന്നവരായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. പക്ഷേ അങ്ങനത്തെ സിനിമകൾ, ഈ കോൺജറിങ് പോലത്തെ ഒരു സിനിമകളൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര പ്രശ്നമാണ്. എനിക്കത് ഇഷ്ടമല്ല. വീട്ടിലൊക്കെ എൻ്റെ ഭാര്യയൊക്കെ കളിയാക്കും, നിങ്ങൾക്ക് ഈ പിള്ളേരെ പോലെ പിള്ളേരെക്കാൾ കഷ്ടമുള്ള നിങ്ങളുടെ കാര്യമൊന്നും അറിയും. പ്രേതത്തിൽ വിശ്വാസമല്ല, പക്ഷെങ്കിൽ പോലും നമ്മുടെ വേണ്ടപ്പെട്ട വ്യക്തികൾ മരിക്കുമ്പോഴല്ലോ നമ്മൾ ചിലപ്പോൾ കണ്ണടച്ച് നമ്മൾ അവരെ കാണാൻ പറ്റില്ലേ. അപ്പം നമ്മൾ ഒരിക്കലും അവരെ പ്രേതമായിട്ടല്ലല്ലോ കാണണേ, അല്ലേ? നമ്മുടെ വേണ്ടപ്പെട്ട ഒരു വ്യക്തികൾ മരിക്കുമ്പോഴത്തേക്കും അല്ലേ വീണ്ടും ഒന്ന് വന്നിരുന്നെങ്കിൽ. ഈ എൻ്റെ ഫ്രണ്ട് മരിച്ചു കിടക്കുമ്പോഴത്തേക്കും ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, അവനിപ്പോൾ ചിലപ്പോൾ പ്രാന്തമായ തോട്ടമായിരിക്കും, ഒന്ന് എണീറ്റിപ്പോൾ വന്നിരുന്നെങ്കിൽ വീണ്ടും എന്തായിരിക്കും അവസ്ഥ? അതിനെ പ്രേതം എന്ന് കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല അല്ലേ. അപ്പോൾ പ്രേതത്തിൽ വിശ്വസിക്കുന്നുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയില്ല. ഇനിയൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, അത് എനിക്ക് അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടോ എന്ന് പറയുമ്പോൾ അറിഞ്ഞുകൂടാ, പ്രേതാനുഭവം ഉണ്ടായിട്ടുണ്ടോ? പ്രേതാനുഭവം അല്ല, പേടി അനുഭവമാണ് അത്. ആക്ച്വലി നമ്മുടെ ഫ്രണ്ട് പണ്ട് ഈ പറഞ്ഞതുപോലെ രാത്രി ഫുള്ളിരുന്നു, ചില വൃത്തിയുടെ കൂട്ടുകാരുണ്ടാവുമല്ലോ, ഇരുന്ന് പിന്നെ മറ്റേത് അങ്ങനെ ചെറിയ പറഞ്ഞ് പേടിപ്പിക്കുന്ന രീതിയിൽ. അപ്പം നമുക്ക് പേടിയാവും, രാത്രി സൈക്കിളിൽ കൊണ്ടുപോയിട്ട് അവനെ കൊണ്ടുവിടാനോ എന്നെ കൊണ്ടുവിടാൻ എന്തോ. ഞാനിങ്ങനെ ഞാൻ സൈക്കിൾ ഓടിക്കുന്നു കേട്ടോ. അപ്പം ഫ്രണ്ടിലിരിക്കുന്നുണ്ട്, ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും വെറുതെ ഒരാൾ വഴിയിൽ, ഒരു വെള്ളം കറക്റ്റ് വെള്ളം വെള്ളിയിട്ട് രാത്രി 11 മണിയായപ്പോഴത്തേക്ക് ഇങ്ങനെ വന്നു. ഞാൻ അയാളെ നോക്കി ഇങ്ങനെ നോക്കുന്നത്, അയാൾ ഇങ്ങനെ ചിരിയിരിച്ചതും
പേടിച്ചിട്ട് അയാൾ പിന്നീട് ആലോചിക്കുമ്പോൾ അയാൾ നോർമലി ചിരിച്ചായിരിക്കും. നമ്മുടെ മനസ്സിലല്ലേ പേടിയില്ലേ. അപ്പൊ അങ്ങനത്തെ പ്രേതാനുഭവങ്ങളല്ല ഇങ്ങനത്തെ തോട്ടുകൾ ഉള്ളതിന്റെ പേരില് പേടിച്ചിട്ടുണ്ട് അത്ര ഉള്ളു. എന്താണ് എന്റെ എനിക്കൊരു സംഭവം ഉണ്ട് എന്ന് വെച്ചാൽ എന്റെ അമ്മയ്ക്ക് ഈ മരിച്ചവരെ ഭയങ്കര പേടിയാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അറിഞ്ഞൂടാ, ഞങ്ങൾ അതിലൊക്കെ പോളച്ചെന്നൊരു ചേട്ടൻ ആക്സിഡന്റിൽ മരിച്ചു. അപ്പൊ അമ്മയ്ക്ക് അന്നത്തെ ദിവസം വീട്ടിൽ പൊതുവെ ഒരു പേടിയുണ്ട്. അപ്പോൾ ജനൽ തുറന്നിട്ട് അമ്മ മീൻ നന്നാക്കാണ്, രാത്രിയാണ് സമയം. ഒരു ധൈര്യത്തിന് വേണ്ടി ഈ ജനലയുടെ ഇവിടെ പൊളച്ചനെ അവർ പറയുന്നത് പൊളച്ച ഇങ്ങനെ കത്തെടുത്ത് ഇങ്ങനെ അടിക്കുന്നുണ്ട്. ഞാൻ നിലത്ത് ഒരു പലകയം ഇരിക്കുകയാണ്. അപ്പച്ചൻ പുറത്ത് നടക്കുന്നുണ്ട്, പകത്ത് ലൈറ്റ് പുറത്തിട്ട്. അപ്പനെ അമ്മേനെ കാണാം, അമ്മയ്ക്ക് അപ്പനെ കാണാൻ പറ്റില്ല. അപ്പം അമ്മ ഇങ്ങനെ അടിക്കുക പൊളച്ച പറഞ്ഞു. അപ്പം വിചാരിക്കുന്നത് അപ്പനെ നോക്കി എന്തോ കാണിക്കുന്ന പോലെയാണ്. അപ്പം ജനലിന്റെ അടുത്തിട്ട് എന്തേടി എന്ന് വെച്ചു, അമ്മ പേടിച്ചു, ഞങ്ങൾ ഇറങ്ങി ഓടി. കുറച്ചധികം ഒരു സംഭവം ഉണ്ടായിരുന്നു, ഈ മരിച്ചവരോടുള്ള പേടി എനിക്കും ഉണ്ടായിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അറിഞ്ഞുകൂടാ, നമ്മൾ സിനിമയിലൊക്കെ മരിച്ച ആളാണ് പ്രേതമാവുന്നത് എന്നൊക്കെ പറഞ്ഞു. ഇതിന്റെ ട്രെയിലർ ഞാൻ കണ്ടപ്പോ മരിച്ച ആളോട് സംസാരിക്കുന്ന എന്തോ കാര്യമൊക്കെ പറയാം, മരിച്ചവർ പേടിയുണ്ട്. ഞാൻ ഇതേ കഥ ജോസഫ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആലോചിച്ചത് എനിക്ക് തോന്നുന്നത് സുഖമായിട്ട് സിനിമയിൽ എഴുതാൻ പറ്റുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ല സീൻ വൈസ് ഇങ്ങനെ പറഞ്ഞ പോലെ അതിങ്ങനെ അവിടെ ഇരിക്കുന്നു, അവിടെ ലൈറ്റ് ഇല്ല, ഇവിടെ പുറത്ത് ലൈറ്റ് ഉണ്ട്, അവിടെ ഒരു പലകയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര രജിസ്റ്റേർഡ് ആയി കിടക്കുന്ന സാധനമാണ്. കുട്ടിക്കാലത്ത് ഇപ്പം ഒരു മരിച്ച വീട്ടിൽ പോയി വന്ന എനിക്ക് പേടിയാണ്. എന്തുകൊണ്ടാണ് അറിഞ്ഞൂടാ, ഇപ്പൊ റൂമിൽ ഷൂസ് ഉണ്ടെങ്കിൽ ഞാൻ ചേട്ടൻ വിളിക്കും, ചേട്ടൻ ഇങ്ങോട്ട് വന്ന് ഷൂസ് എടുത്തതെന്ന് പറയും. അത് കറക്റ്റ്. അതെനിക്കൊരു ഭയങ്കര എന്തുകൊണ്ടാണ് ഈ ഡോൺ ബോസ്കി എന്ന് പറഞ്ഞ ക്യാരക്ടറും മരിച്ച ആളുകൾ ഡീൽ ചെയ്യുന്ന പോലെ ഒരു സംഭവം. അതെ, അയാള് ഈ പറഞ്ഞ പോലെ അതിനെ പുള്ളി കാണുന്നത് ഒരു പ്രേതമായിട്ടല്ല, പുള്ളി അതിന്റെ ഒരു തോട്ടായിട്ടാണ് കാണുന്നത്. ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തികളുമായിട്ട് നമ്മൾ സംസാരിക്കുന്നു അല്ലേ, നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ അവരും ചിലപ്പോൾ ഇതുപോലെ ഇരിക്കുന്നുണ്ടാവും, അവരിഷ്ടപ്പെട്ട വ്യക്തികൾക്ക് സിഗ്നൽ കൊടുക്കുന്നുണ്ടാവാം, അങ്ങനെയൊക്കെ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഇയാൾ. നമ്മളൊക്കെ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കുന്ന ഒരാളല്ല ജോൺ ഡോൺ ബോസ്കോ, അയാൾ കുറച്ചും കൂടി സ്പിരിച്വലിയൊക്കെ കുറച്ച് എലിവേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. ഞാനിപ്പോൾ വരിക്കാശ്ശേരി മനല്ല, ഓൺ സംതിങ് വെരി വെരി ഇൻട്രസ്റ്റിംഗ്. ഈ കോലായില ഇവിടുത്തെ അവസാനത്തെ തമ്പുരാൻ തൂങ്ങി മരിച്ചത്. കാര്യങ്ങളോട് ചെറുപ്പത്തിലേ തുടങ്ങി ഇത്തരം കാര്യങ്ങൾ വിശ്വാസങ്ങളോടൊക്കെ ഒരു താല്പര്യവും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പൊ കുട്ടികളുടെ ഒരു സൈക്കോളജി പറയുകയാണെങ്കിൽ പ്രേതത്തെ പേടിയാണ്, പക്ഷെ പ്രേതത്തെ കഥ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതെന്താണ് അല്ലേ, അത് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. നമുക്ക് പേടിയാണെന്ന് അറിയാം, പക്ഷെ നമ്മളോട് പറയും ചേട്ടാ പ്രേത കഥ പറ. അതെ, എന്നാ പേടിച്ചു. അതെ, ഇങ്ങനെ ഇരുന്ന് കാണുകയും ചെയ്യും, എന്നിട്ട് ഇങ്ങനെ നോക്കും. നമുക്കാണെങ്കിൽ പിന്നെ ഈ പ്രേതത്തെ കുറിച്ച് പറയുന്ന ഒരു കോമഡി എന്ന് വെച്ചാൽ നമുക്ക് പ്രേതങ്ങൾ രണ്ടായിട്ട് തിരിക്കാൻ വേണമെങ്കിൽ ഇന്ത്യൻ പ്രേതമുണ്ട്, ഇംഗ്ലീഷ് പ്രേതമുണ്ട്. ഇത് നമ്മുടെ അനബിൾ ലൈറ്റ്സ് ഔട്ട് നൺ പടങ്ങളൊക്കെ നമുക്ക് കുറച്ചുകൂടി പേടി വരുന്നുണ്ട്. അതെ അതെ, ഇന്ത്യൻ പ്രേതങ്ങൾ അത്ര ഇങ്ങോട്ട് പേടിപ്പിക്കണില്ല. അതെ, ഈ പ്രേതം കണ്ട അത്യാവശ്യം പേടിക്കും. ആ പേടി അതറിയില്ല. പക്ഷേ ഒരു ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജോസഫെ, ഒരു ചിരിയോടുകൂടി ഇരുന്ന് കാണാൻ പറ്റും. മറ്റേ ട്രാക്കിൽ നമുക്ക് വേണമെങ്കിൽ സുഖമായിട്ട് വർക്കൗട്ട് ചെയ്യാം, ഏത് ഫുൾ ഒരു ഭയപ്പെടുത്തുന്ന രീതിയിൽ നമുക്ക് എടുക്കാം. പക്ഷെ അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഓഡിയൻസ് കുറയും, തിയേറ്ററിൽ കുട്ടികളൊന്നും വരാതെയോ. ഇത് കുട്ടികളെയും കൂടി സന്തോഷിപ്പിക്കാൻ പറ്റുന്ന പ്രേതമാണ്. എൻ്റെ അടുത്ത് പ്രേതം ഫസ്റ്റ് തന്നെ കണ്ടിട്ട് ചിലവർ പറഞ്ഞു, അയ്യോ അത് ജയസൂര്യ, അത് എനിക്ക് പ്രേത സിനിമ പേടിയാണ്. ഞാൻ പറഞ്ഞു എനിക്കും പേടിയാണ്, പക്ഷേ ഇത് അങ്ങനത്തെ സിനിമയല്ല, കണ്ടു നോക്കും. കണ്ടതിന് ശേഷം അവർ വിളിച്ചു, അതെ ഭയങ്കരമായിട്ടോ, ഞാൻ ഇനി മക്കളായിട്ട് പോവാം, ഭയങ്കരമായിട്ട് ചിരിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തോന്നി എന്ന് പറഞ്ഞു പ്രേതം ഫസ്റ്റ്. പിന്നെ അതിന് അത്യാവശ്യം സക്സസ്ഫുൾ ആയതിൻ്റെ പേരിൽ തന്നെയാണ് നമ്മൾ സെക്കൻഡ് പാർട്ട് പ്ലാൻ ചെയ്തത്. അല്ലാന്നുണ്ടെങ്കിൽ വർക്കൗട്ട് ആകാത്ത നമ്മൾ പ്ലാൻ ചെയ്യും. അതുപോലെ വരിക്കാശ്ശേരി മന നമുക്കറിയാം എത്രയോ കൊല്ലങ്ങളായിട്ട് മലയാളികൾ കാണുന്നു. അതെ, അപ്പം അതിൻ്റെ ഇതിൻ്റെ ഒരു ടെക്സ്റ്ററിന് പറ്റിയൊരു സിറ്റുവേഷനൊക്കെയാണ് വരിക്കാശ്ശേരി മന എന്നുള്ള സംബന്ധിക്കുന്നത്. അതിൻ്റെ അപ്പുറത്തായിട്ട് എന്തെങ്കിലും അതെന്നറിയോ, വരിക്കാശ്ശേരി മനയിലെ ആ കഥ അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. കാരണം കുറെ സിനിമാ സുഹൃത്തുക്കൾ കൂടുന്നതായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് വരിക്കാശ്ശേരി മന. കാരണം ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ് എന്ന് തന്നെയാണ് പറയുന്നത്. ഞാൻ അതിന് മുമ്പ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ചതിക്കാത്ത എന്തോ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. തൊണ്ടയിൽ ഞണ്ടുരുക്കിയ ശബ്ദം എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നേരെ വരിക്കാശ്ശേരി മനയും ഞാനും ഭാവന അങ്ങനെ കുറേ പേരുടെ കോമ്പിനേഷനൊക്കെ അവിടെയായിരുന്നു. പിന്നെ ത്രൂ ഔട്ട് ദ ഫിലിം ഷൂട്ട് ചെയ്യുന്നത് ഇപ്പോഴാണ്, ആദ്യം മുതൽ അവസാനം വരെ വരിക്കാശ്ശേരി മനെ തന്നെയാണ്. അത് അത് കണക്റ്റഡ് ആണ്, അത് സബ്ജക്റ്റ് കാണുമ്പോഴേ മനസ്സിലാവും. അതൊരു ഈ ഒരു മെന്റലിസം ആംഗിളിൽ, ഒരു ഈവിൾ ആംഗിളിൽ ഒന്നും അതിനൊരു ഉണ്ട്. അത് അതാ അത് എങ്ങനെ അത് പറയുമെന്ന് എനിക്കറിയാം. പള്ളിയിലച്ഛൻ ആകാമില്ല ഞാൻ ആണോ പോയതും പുറത്ത് ഷാർജ അവിടെ പോയി ലോഞ്ച് ചെയ്തതൊക്കെ ഞാൻ കണ്ടിരുന്നു. പുസ്തകത്തിൽ നമ്മുടെ ജീവിതം മുഴുവൻ പച്ചക്ക് എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ആളുകൾക്ക് അറിഞ്ഞൂടാ. പള്ളിയിലച്ഛനാകാനായിട്ടോ ആണാ, ഞാൻ ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട് നീ പിന്നെ ഒരു പള്ളിയിലച്ഛൻ ആവേണ്ടതാണല്ലോ. മിനിമം ഒരു ബിഷപ്പെങ്കിലും അവർക്കൊരു ചീത്തപ്പേരുണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി പോയിരുന്നു, നമുക്ക് മനസ്സിലായത് നമുക്ക് പറ്റിയ പണിയല്ലെന്ന്.
നമ്മൾ ഈ അച്ഛന്മാരെ കാണുമ്പോൾ എല്ലാവരും സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് സ്തുതി കിട്ടുന്നുള്ള ധാരണയിൽ പോയതാണ്. പിന്നെ അവിടെ പന്നിക്കൂടി കഴുകുക, പട്ടിക്കൂടി കഴുകുക, പണി എടുക്കാതെ പറ്റില്ല എന്ന് പറഞ്ഞാൽ നിർത്തി പോകുന്നതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു എനിക്ക് വേണ്ടി ഞാൻ എടുത്ത ഏറ്റവും നല്ല തീരുമാനം സെമിനാറിൽ ഒന്ന് പോവുക എന്നുള്ളതായിരുന്നു. ദൈവം എനിക്ക് വേണ്ടി എടുത്ത ഏറ്റവും നല്ല തീരുമാനം അവിടെ നിന്ന് പറഞ്ഞു വിടുക എന്നുള്ളതായിരുന്നു. ഒരുപാട് എക്സ്പീരിയൻസസ് ഉണ്ടായി. ഇപ്പൊ പലരും പറയുന്നൊരു വീഡിയോ ചെയ്യുന്ന കാര്യം, അല്ലെങ്കിൽ ഇപ്പൊ ചേട്ടൻ പറഞ്ഞോ നല്ല കാര്യങ്ങൾ പറയുന്നു എന്നുള്ളത്. ഈ ആളുകൾ എന്തായാലും അത് പറഞ്ഞ് പറയേണ്ട കാര്യമൊന്നും ഇല്ലെങ്കിൽ പോലും ആളുകൾ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞാൽ പോലും സി നമ്മൾ കൊടുക്കുന്ന ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ എന്താ പറയുക നല്ല മെസ്സേജുകൾ കണ്ടന്റുകളൊക്കെ കൊടുക്കുന്നത് 80% ആളുകൾക്ക് ഇഷ്ടപ്പെടും, ബാക്കി 20% ആളുകൾക്ക് ഇഷ്ടപ്പെടില്ലായിരിക്കാം. സിനിമ പോലെ തന്നെയാണ്, നമ്മൾ കൊടുക്കുന്ന 80% ആളുകൾക്ക് വേണ്ടിയിട്ടാണ്, ബാക്കി 20% ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല. അത് വേണമെന്നില്ല, പക്ഷെ അത് നിർത്തരുത് കേട്ടോ. ചിലപ്പോഴൊക്കെ നമുക്ക് അങ്ങനെ സ്വഭാവം ചിന്തിച്ചു പോകേണ്ടത്, കാരണം എന്തത് ഇത് ഇങ്ങനെയൊക്കെ ആളുകൾ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുമെന്നല്ല ചിന്തിച്ചത്. സെൽഫ് മാർക്കറ്റിംഗ് അല്ലേ അവൻ, അല്ലെങ്കിൽ വൈറലാകാൻ വേണ്ടിയിട്ടല്ലേ, എന്തോ അറിയില്ല നമ്മൾ. പിന്നെ അവർക്ക് ചെയ്തു യോജോ ബോർഡ് എന്നൊരു സംഭവം ഉണ്ടല്ലോ, ആത്മാവ് വിളിച്ചു വരുത്തിയുള്ള പരിപാടികൾ ഒരിക്കൽ കളിച്ചു കളിച്ചാൽ വർക്കൗട്ട് ആയ അത് പുസ്തകത്തിൽ ഇട്ടുണ്ട്. അതിനെ കുറിച്ച് സംഭവം എന്ന് വെച്ചാൽ ഞാൻ പറയാം, അതിനാ നമ്മൾ ഇതിന് ഫ്രണ്ട്സ് ആണ് വിളിക്കണേ. ഈ ദൈവം ഉണ്ടാകും എന്നറിയപ്പെടുന്ന സ്ഥലങ്ങളിൽ, ഫോർ എക്സാമ്പിൾ പള്ളി, അമ്പലം, ഒരു ഡിവൈൻ പ്രസൻസ് ഉള്ളിടത്താണ് ഇത് ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആവുന്നൊക്കെ പറഞ്ഞ് ഇത് നമ്മൾ കേൾക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇതിനെ കുറിച്ച് ഒറിജിനലി പഠിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ചിരിക്കണ്ടാവും, കാരണം നമ്മളിത് കേട്ടറിവാണല്ലോ. അപ്പൊ നമ്മൾ ഓജോബോർഡ് കളിച്ചപ്പോൾ ഉണ്ടായ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളോട് പറഞ്ഞത് ഫ്രണ്ട്സ് പറഞ്ഞു ഒരു തിരി എത്തിച്ചു വെച്ചു, നമ്പേഴ്സ് എഴുതി, ഒരു കോയിൻ വെച്ചു, എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ചൊല്ലണം, ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം, ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം. ഒരു വല്ലാത്തൊരു ആംബിയൻസ് ആണ്, ഇരുട്ടാണ്, രാത്രി സെമിനാറിൽ വെച്ച് നടക്കുന്നത്. ഇപ്പൊ എല്ലാവരോടും ഇരുന്ന് ഇങ്ങനെ സെമിനാറിൽ നിർത്തി പോരാൻ തീരുമാനിച്ച ഒരാൾ വട്ടം കൂടി ഇരുന്നിട്ട് ഇതിങ്ങനെ ഒരു ഒരുമിച്ച് ഇങ്ങനെ പറയുന്നത് ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം. അപ്പൊ നമ്മുടെ ഭയം മാനുഷികമായിട്ട് ഉള്ളിലുണ്ട്, പക്ഷേ ആംബിയൻസ് എല്ലാവരും പിന്നെ കോയിൻ അനങ്ങുന്ന പോലെ നമുക്ക് തോന്നാണ്, രണ്ടുപേരും വിരൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ചോദ്യങ്ങൾ നമുക്ക് ഭയം വരുന്നുണ്ട് ഈ കാര്യത്തിൽ. അത് അവൻ നമ്മൾ ചെക്കരുതെന്ന്, നീ മലപ്പുറം നീക്കുന്നല്ലടാ, അത് ആളെ പിടിപ്പിക്കാനല്ലേ. അവൻ പറഞ്ഞു ഞങ്ങൾ നീക്കുന്നൊന്നുമല്ല എനിക്ക് തോന്നുന്നതായിരിക്കും, ഇത് ശരിക്കും നീങ്ങുന്നുണ്ട് ഈ സംഭവം. അപ്പൊ ഈ ഈവിൾ പ്രസൻസ് ഇത്തരം സ്ഥലങ്ങളിൽ കൂടുതലാകുന്നൊരു സംഭവമുണ്ട്. ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ വരെ അതിനകത്ത് വായിച്ച പറഞ്ഞ മറ്റൊരു കാര്യം, ഇപ്പൊ ചേട്ടാ നമ്മൾ കാര്യം തപ്പ, നമ്മൾ താക്കോല് കാണുന്നില്ല, ബാഗിലൊക്കെ തപ്പി എല്ലാ സ്ഥലത്തും തപ്പി കിട്ടുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ചേ കഴിഞ്ഞ് വെറുതെ ബാഗ് എടുത്ത് നോക്കുമ്പോൾ ബാഗിൽ താക്കോൽ അടങ്ങി. നമുക്ക് പലർക്കും ഈ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അതിൽ പോണ ഒരുക്കി നമ്മൾ റൂമിൽ ഇരിക്കുന്നിടത്ത് അമ്മ വിളിക്കുന്നത്, എന്തമ്മേ എന്ന് വെച്ചപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ നിന്നെ വിളിച്ചില്ലല്ലോ. ഇത് ഞാൻ വായിച്ചപ്പോൾ മനസ്സിലാക്കിയത് ഈ മോക്ഷം കിട്ടേണ്ട ആത്മാക്കൾ, ഇപ്പം നമ്മൾ സംസാരിക്കും ഇവിടെ നിന്ന് കേൾക്കേണ്ടത്, അവർ നമ്മുടെ ഈ വിഷനെ ബ്ലർ ചെയ്യുമെന്ന് പറയാം, അല്ലെങ്കിൽ നമ്മളെ ശ്രദ്ധ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എന്നൊക്കെ പറയുന്നു. എന്ത് തോന്നുന്നു ഇതിനെ കുറിച്ച് കേട്ടിട്ട്? പേടി തോന്നുന്നുണ്ട്, അല്ലാതൊന്നും തോന്നുന്നില്ല. അമ്മാതിരി രീതിയിൽ വിഷയം കാര്യങ്ങളൊക്കെ തന്നു കഴിയുമ്പോ പിന്നെ എന്താ തോന്നുന്നത്? തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞ, എവിടെ ഉണ്ടാവും അവര്, നമ്മുടെ പുറകിലുണ്ടാവാം, കാര്യങ്ങളുണ്ടാവാം, നമുക്കറിയില്ല. ഇതുപോലത്തെ സിഗ്നൽസിനെ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നു. ഞാൻ ആദ്യം ചോദിച്ചത് ചേട്ടൻ ഇപ്പോഴെങ്കിൽ ഉത്തരം തന്നിട്ടില്ല, എന്താണ് പ്രേതത്തിന് പേടിയുണ്ടോ എന്ന് ഞാൻ ചോദിച്ചത്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പേടിയുണ്ടല്ലോ. ഒരു എനിക്ക് ഞാൻ വീണ്ടും പറയുന്നു, അങ്ങനത്തെ ചിന്തകളോടാണ് ഭയമുള്ളത്. പക്ഷെ നമ്മുടെ ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ വേണ്ടപ്പെട്ട വ്യക്തികൾ മരിച്ചു കഴിയുമ്പോൾ എങ്ങനെ അവർ പ്രേതമായിട്ട് നമുക്ക് കാണാൻ പറ്റും? നമുക്ക് അവരായിട്ട് തന്നെയല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പൊ അതിന് എനിക്ക് ഭയമില്ല. ഇത് വായിച്ചറിഞ്ഞതും കുറച്ചൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. നീ എന്നെ പേടിപ്പിക്കാൻ ഓജോബോർഡിനെ കുറിച്ച് ഞാൻ പുസ്തകത്തിൽ എഴുതിയ സമയത്ത് ഇത് ഉണ്ടായതാണ് ചേട്ടാ. ഞാൻ രാത്രി ഇരുന്നൊരു 11:30 എഴുതാണ്. അപ്പൊ ജനല തുറന്നിട്ടിട്ട് കുറച്ച് കാറ്റ് ശുദ്ധമായും കയറട്ടെ, ബ്രെയിൻ നല്ലോണം വർക്ക് ചെയ്യലോ എന്നൊക്കെ പറഞ്ഞ് തുറന്നിട്ടു. നമ്മളിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഈ സംഭവം ചേട്ടനോട് പറഞ്ഞ കാര്യം രാത്രി എഴുതുന്ന നേരത്തെ എനിക്കൊരു ഭയം കയറാണ്. കാരണം അന്ന് നമ്മൾ ഇങ്ങനെ വിളിച്ചപ്പോൾ വന്നു എന്ന് പറയപ്പെടുന്ന ആൾ ഞാൻ ഇടയ്ക്ക് വെച്ച് ഇറങ്ങി പോകുന്നായിരുന്നു. മെർലിൻ എന്നാണ് ആത്മാവിൻ്റെ പേര്. ഇങ്ങനെ MERLI ഇങ്ങനെ പോയി നിന്നു ഒക്കെയാണ് സംഭവം ഉണ്ടായത്. അപ്പം അങ്ങനെ ഒരാളുണ്ട് ഏതോ ആക്സിഡൻറ്റ് മരിച്ചു എന്നൊക്കെ പറഞ്ഞൊരു സംഭവം, ഇത് പാർഷ്യൽ മെമ്മറിയാണ് ഇപ്പോഴും എനിക്കുള്ളത്. അപ്പം ഈ മെർലിനെ കുറിച്ച് മെർലിൻ ഇങ്ങനെ പേടിക്കുമോ? നമ്മുടെ ഉണ്ടോന്നൊരു പേടി എനിക്കുണ്ടായിരുന്നു. അപ്പൊ അപ്പച്ച വന്നിട്ട് പറഞ്ഞു എന്നിട്ട് രാത്രി കിടക്കുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യണം, ഇന്റർനെറ്റ് ഓഫ് ചെയ്യണം. കാരണം ഞാൻ ഓഫ് ചെയ്തൊക്കെപ്പ പറഞ്ഞു ഇന്നലെ വെറുതെ കാറ്റ് വന്നതിനെതിരെ ഞാൻ പോയി ജനല ആദ്യം അടച്ചു, ക്ലൈമാക്സ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വന്നത് എനിക്ക് എന്തുകൊണ്ടൊരു ഭയങ്കര തീർക്കാൻ പറ്റണില്ല. ഇതെല്ലാം കഴിഞ്ഞ് പിന്നത്തെ സീൻ എനിക്ക് ഓർമ്മ ഉള്ളത് അപ്പം വന്ന് വാലോ ജോസഫ് എന്ന് ഒഴിവ് ഞെട്ടി നിൽക്കുന്നതാണ്. ഇത് പറയുന്നത് എനിക്ക് പേടി നല്ലൊരു ആ സാധനം കൃത്യം മനസ്സിലാക്കി കിട്ടുന്നുണ്ടാവും. ഞാൻ ചോദിച്ചു എന്തിനു പേടിച്ചെന്ന് ചോദിച്ചപ്പൻ എന്നോട്, ഇല്ല ഒന്നുമില്ല നീ ഇത് ലൈറ്റ് ഓഫ് ചെയ്യാൻ ഇതും ഒന്നും ഓഫ് ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. പറഞ്ഞു ഞാനത് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ തളർന്ന് കിടന്നായിരിക്കും. ഞാൻ ചിലപ്പോൾ ഒന്ന് കിടന്നിട്ട് നമുക്ക് ഡെഫിനറ്റ്ലി എനിക്ക് ഓർമ്മയുണ്ട്, രാവിലെ എഴുന്നേക്കുമ്പോൾ യൂഷ്വലി എനിക്ക് ഓർമ്മയുണ്ടാവണം ഞാൻ എപ്പോഴാണ് കിടന്നത് എന്നൊക്കെ എനിക്ക് ഓർമ്മയുള്ള ആളാണ്. അന്ന് ഈ പറഞ്ഞോണം
എന്തൊക്കെയുണ്ട്, ഇങ്ങനെയൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ വരാവുന്ന ചോദ്യം ഇതാണ്, ഇപ്പൊ നിങ്ങള് ഇതിനകത്തൊരു റോള് ജയേട്ടൻ്റെ എന്ന് പറയുന്നത് ഇങ്ങനെ ഇങ്ങനെയുള്ള ആളുമായി സംസാരിക്കുന്നൊക്കെയാണ്, ഈ സെറ്റിലോ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴോ ഇതിന് ശേഷമോ ഈ റോള് ചെയ്തതിന്റെ പേരിൽ എവിടെയെങ്കിലും ഒരു സ്കെയറി ആയിട്ടുള്ള എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടായിരുന്നു? സിദ്ധാർത്ഥനും അവിടെ ഒരു ആർട്ട് ഡയറക്ടർ ഇങ്ങനെ ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു ആർട്ട് കട്ടിൽ. അതിൽ സിദ്ധു ഇരുന്നു, സാനിയ വന്നിരുന്നു, ദുർഗ എന്തോ തമാശ വന്നിരുന്നതും ഇത് പൊട്ടി ടക്ക് എന്ന് പറഞ്ഞ് വീണു. സിദ്ധു ഓടി വന്നിട്ട് ചേട്ടോ അവിടെ പ്രേതമുണ്ട്, അവിടെ പ്രേതമുണ്ട്. പക്ഷേ എന്താ സംഭവം, ഞാനിങ്ങനെ ഇരുന്നു, സാനിയ വന്നു, ദുർഗയും വന്നിരുന്നു, അവിടെ പൊട്ടി വീണു. ഞാൻ പറഞ്ഞു പിശാചി പിടിച്ചവനെ, എടാ നീ അത് ഒന്നാമത്തെ ആർട്ടുകാർ കഷ്ടപ്പെട്ട് കെട്ടിയിട്ടേക്കാണ്, നീ ഇരുന്നാലേ അത് ഒടിയും, പിന്നെയാണ് ഇനി എക്സ്ട്രാ രണ്ട് പേരും കൂടി. അപ്പം അങ്ങനെയൊക്കെയുള്ള സിഗ്നൽസ് ഉണ്ടായിരുന്നു, അല്ലാതെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു സംഭവം. ഞാൻ വിചാരിച്ചത് എന്താ അങ്ങനെയാണെങ്കിൽ നമുക്കതൊക്കെ പറയായിരുന്നല്ലോ ഇന്റർവ്യൂസിലൊക്കെ, നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ല. ഇതിങ്ങനെ പറയുന്നത് നമ്മൾ ഇതുമായിട്ട് ഇൻവോൾവ് ആണെങ്കിൽ നമുക്ക് അത്തരത്തിലുള്ള സമയം വൈകിട്ടില്ല ചേട്ടാ, വൈകിട്ടില്ല, എപ്പോഴെങ്കിലും അതിന് വളഞ്ഞിട്ട് പിടിച്ചോളൂ. കാരണം എനിക്കെപ്പോഴും ഈ മെർലിൻ എന്ന് പറയുമ്പോ ഒരു കാര്യമില്ലാത്തൊരു പേടിയുണ്ട്. സിനിമ എഴുതാൻ താല്പര്യമുണ്ട്, നല്ല കഥകളൊക്കെ ഉണ്ട് നമ്മുടെ ഫസ്റ്റ് കഥയിൽ. നീ എന്നെ നായകനായിട്ട് എഴുതോ ചോദിച്ചപ്പോ എനിക്ക് തോന്നിയത്, ഞാനൊന്നും ചിന്തിച്ചില്ല, ഞാനിപ്പോ അത് അടുത്ത മൊമെന്റ് നമുക്ക് എന്ത് സംഭവിക്കുന്ന അറിയാത്ത ആളുകൾ. വലിയ വലിയ ആള് പറയണം എഴുതി നോക്കണം എന്റെ ക്യാരക്ടറുമായിട്ടൊക്കെ എല്ലാം ഓക്കെ ആണെങ്കിൽ സാർ എനിക്ക് റോൾ തരുന്നതായിരിക്കും. ഇന്റർവ്യൂ ആദ്യമായിട്ടായിരിക്കും നിന്റെ അടുത്ത് ഒരു അവസരം ചോദിക്കുന്ന ഒരാളല്ലേ? അതും ആദ്യമായിട്ട് ഇന്റർവ്യൂ നിർത്തരുത്. ഞാൻ ബിസിനസ് മാനേജ്മെന്റ് പഠിച്ച ഒരാൾ, എം ബി എ പഠിച്ച ഒരാളാണ്. പിന്നെ ഒരു കാൻകോർ ഇൻഗ്രീഡിയൻസ് കമ്പനിയിൽ വർക്ക് ചെയ്തു. എന്നിട്ട് കോമഡി എന്ന് വെച്ചാൽ ഈ കാൻകോർ എന്ന കമ്പനി അന്ന് ഓജോബോർഡ് കളിച്ച ആ കെട്ടിടത്തിന് തൊട്ടടുത്താണ്. 4 വർഷം പണിയെടുത്തു, നമുക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു ജോലി, രാജിവെച്ചു. പക്ഷെ എന്ത് ചെയ്യണം എന്നറിയില്ലായിരുന്നു. ഇപ്പൊ റാൻഡമിലി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, ഐ ആം ദി ചേഞ്ച് എന്നാണ് അതിന്റെ ടൈറ്റിൽ ആയിരുന്നത്. കുട്ടിക്കാലത്ത് ഫാഷൻ ചാനലിൽ കളിച്ചിരുന്ന കണ്ടപ്പോ അമ്മ കൈയോടെ പിടിച്ചതാണ്, പിടിച്ചൊന്നും ഉപദേശിച്ചായിരുന്നു. നമ്മുടെ മറ്റേ സിനിമയെ പറഞ്ഞ പോലെ, അല്ല ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിട്ട്. ഓ നീ മ്യൂട്ട് ചെയ്തിട്ടാണോ? എനിക്ക് മ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. എന്താന്ന് വെച്ചാൽ ഫാഷൻ ചാനലിൽ മ്യൂസിക് ഉണ്ടായിരുന്നു, ഇപ്പുറത്ത് വേറെ ചാനലായിട്ട് വാർത്തയായിരുന്നു. അപ്പൊ അമ്മ അടുക്കളയിൽ ഇങ്ങനെ അരങ്ങാട ശബ്ദമൊക്കെ നമ്മള് ഫാഷൻ ചാനൽ കണ്ടോണ്ടിരിക്കും. അമ്മ വരുമ്പോ നമുക്ക് ഞെക്കിയൊക്കെ ശബ്ദം കൂട്ടണം മറ്റോടത്ത് വാർത്തയെടുത്തില്ല. അപ്പൊ അമ്മയോട് ചോദിച്ചു മ്യൂസിക് ഒക്കെ ഇട്ടിട്ടാണ് ഇപ്പൊ വാർത്ത വായിക്കണെന്നൊക്കെ എന്നോട് ചോദിച്ചു. അമ്മ കസേര പിടിച്ചിട്ട് നോക്കണ, ഒരുമിച്ച് കാണാം എന്ന് പറഞ്ഞ് കണ്ട് ആണല്ലേ. ഒരു പഞ്ച് ഡയലോഗ് പറഞ്ഞു, നിന്റെ അമ്മയ്ക്കുള്ളത് തന്നെ അവർക്കുള്ള ഒളിച്ചിരുന്ന് കാണണം എന്തിനാടാ. പഞ്ച് ഡയലോഗ് സെഞ്ചുറി ആയിരുന്നു. അപ്പൊ അത് ചുമ്മാ വീഡിയോ പാരമ്പര്യമായിട്ട് ഇങ്ങനെയാണ്, അങ്ങനെ പറയാൻ പറ്റില്ല. അപ്പൊ അതിങ്ങനെ നമ്മള് കൈയോട് പിടിച്ച കാര്യം ഞാൻ വീഡിയോ കൂടെ പറഞ്ഞു റാൻഡമായിട്ട്. അത് ഭയങ്കരമായിട്ട് വൈറലായി. പിന്നെ വീഡിയോസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ വീഡിയോസ് ചെയ്യുന്നുണ്ട്, പോപ്പുലാരിറ്റി എന്നുള്ളത് ഡെഫിനറ്റ്ലി നമുക്ക് സന്തോഷം നല്ലൊരു കാര്യമാണ്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് കിട്ടുന്നൊരു സംഭവമുണ്ട്. അതായത് ഇന്നിപ്പോൾ വന്ന ഇൻസ്റ്റയിൽ വന്നൊരു മെസ്സേജാണ്, പേര് പറയണില്ല, ഒരു കുട്ടിയാണ്, നമ്മളിങ്ങനെ റാൻഡമിന് മെസ്സേജ് ചെയ്യുകയല്ലോ. അവൾ പറഞ്ഞത് ചേട്ടാ ഞാനൊരു ക്യാൻസർ പേഷ്യൻ്റാണ്, എനിക്ക് കീമോ നടക്കുന്ന സംഭവങ്ങളുടെ സമയത്തൊക്കെ ചേട്ടൻ്റെ വീഡിയോ ഒരു ബലമായിരുന്നു. നമ്മൾ ക്യാൻസർ സർവൈവിനെ കുറിച്ചോ അല്ലെങ്കിൽ ജീവിതത്തിൽ സ്ട്രോങ് ആയിട്ടിരിക്കുന്നതിനെ കുറിച്ച് ഇന്ന് വരെ ഒരു വീഡിയോ ചെയ്തിട്ടില്ലേ. പക്ഷെ ആ കുട്ടി പറഞ്ഞത് അതിങ്ങനെ കേൾക്കാനൊരു സന്തോഷം ചേട്ടാ. ആ സമയത്ത് അതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, നമുക്കൊക്കെ കിട്ടണ ഒരു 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 ബലം, അല്ലെങ്കിൽ ഇത് നിർത്തരുതെന്ന് തോന്നാനൊക്കെ സന്തോഷം. അതാണ് നമ്മൾ പോലും അറിയാതെ നമ്മളെ നമ്മൾ നമ്മളെ സ്വാധീനിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ സ്വാധീനിക്കുന്ന ഒരുപാട് പേരുണ്ടാവും അല്ലേ. അത് ഇടുന്നത് ചിലപ്പോൾ ആ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടായിരിക്കും, അത് നമ്മൾ ചിലപ്പോൾ അറിയണം എന്നില്ല. നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുകയെന്ന് പറയുന്ന സംഭവമുണ്ട്. ഈ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലൊരു കാര്യമാണ്, ഇപ്പം ചേട്ടൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് റോളിന് വേണ്ടി. ഇപ്പം ഞാൻ മേരിക്കുട്ടിക്ക് വേണ്ടിയിട്ടായാലും ക്യാപ്റ്റനായാലും കുറേ ശാരീരികമായിട്ട് ഇപ്പോൾ അപ്പൊത്തിക്കിരിക്കായാലും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ചേട്ടൻ കൊടുത്ത ഡെഡിക്കേഷൻ്റെ ഡബിൾ ചിലപ്പോൾ തിരിച്ച് കിട്ടിയിട്ടുണ്ടാവില്ല, വിചാരിച്ച പോലെ ഉണ്ടായിട്ടുണ്ടാവില്ല. ഞാൻ അങ്ങനെ പ്രതീക്ഷിക്കാറില്ല ജോസഫ്. എന്താ അറിയോ, അതാണ് ഞാൻ പറഞ്ഞത്, കർമ്മം മാത്രം ചെയ്യുക, അതിൻ്റെ റിസൾട്ട് ഇങ്ങനെയായിരിക്കുമെന്ന് അവിടെ ഒരു പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ അർപ്പിച്ചില്ല, ഭയങ്കര പ്രതീക്ഷ അർപ്പിച്ച നിരാശയാണ് ഫലം. ഞാനത് ചെയ്യാറില്ല. എനിക്കൊരു കഥാപാത്രം കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് മാക്സിമം ചെയ്യുക. അതിൻ്റെ റിസൾട്ട് വന്നോ വരട്ടെ, എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും കുറച്ചുപേർ ആത്മാർത്ഥമായിട്ട് ജയ മേരിക്കുട്ടി ഉണ്ട് കേട്ടോ, ഉഗ്രനായിട്ടുണ്ട്, അല്ലെങ്കിൽ ക്യാപ്റ്റൻ കണ്ടു കേട്ടോ, നന്നായിരിക്കും എന്ന് പറയുന്നത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അത് കാരണം എപ്പോഴും പറയുന്നത് ഒരു സംഭവമാണ്. കാരണം ചിലപ്പോഴൊക്കെ നമുക്ക് യൂട്യൂബിൻ്റെ വീഡിയോൻ്റെ ചേട്ടൻ ഒരു സിനിമയുടെ ട്രെയിലറിൻ്റെ അടിയിലെ കമൻറ്റുകളായിരിക്കും. ഇപ്പം അപ്പോത്തിക്കിരി അതിൻ്റെ അടിയിൽ താഴ്ത്ത് വന്ന ഏറ്റവും കൂടുതൽ കമൻറ്റുകൾ അവാർഡിനെ കുറിച്ചിട്ടായിരുന്നു. ഇതെന്തായാലും ചേട്ടന് ഒരു സംഭവം ഇതാണ് അങ്ങനെയാണ്,
ഇപ്പൊ ചേട്ടനിപ്പോ അത് പ്രതീക്ഷിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അല്ല പ്രതീക്ഷിക്കുന്നുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ സി സ്വാഭാവികമായിട്ടും നല്ലൊരു കഥാപാത്രം വരുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ ഒരു വർഷത്തെ ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് ആ പെർഫോമൻസിന് സാധ്യതയുള്ള ഇപ്പം എൻ്റെ ഈ വർഷം രണ്ട് സിനിമകളാണുള്ളത്, ക്യാപ്റ്റനുണ്ട് മേരിക്കുട്ടിയുണ്ട്. അപ്പോൾ ഈ വർഷത്ത് എനിക്ക് പിന്നെ അനുഭവങ്ങൾ കുറേ അടി കിട്ടിയിട്ടുള്ള എൻ്റെ പേരിൽ ഞാനങ്ങനെ ഇപ്പോൾ കാര്യമായിട്ട് പ്രതീക്ഷിക്കുന്നു. മലയാളത്തിൽ ചെറിയ ലിയോണാർഡോ ഡിക്കാപ്രിയോ ആണല്ലേ അമ്മേ, മലപ്പുറം വെറുതെ അല്ല. അപ്പൊ ഇപ്പൊ രണ്ട് പടങ്ങളുണ്ട്, ഇനിയിപ്പോ ഏതെങ്കിലും ജൂറിക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പുരസ്കാരം കിട്ടാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഓക്കെ വേണ്ട. ഈ അവാർഡ് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താണെങ്കിലും ഈ പണി നിർത്താൻ പോകുന്നില്ലല്ലോ. അവാർഡുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കോമയാണ്, ഫുൾ സ്റ്റോപ്പ് അല്ല, ഇങ്ങനെ തുടർന്നോണ്ടിരിക്കുമല്ലോ. ക്ലീഷ ചോദ്യം എടുത്തിട്ട് വെറും ക്ലീഷ കൊടും ക്ലീഷ കൊടും ക്ലീഷ ചോദിക്കും എന്ത് തരത്തിലുള്ള റോളുകളാണ് ഇനി ചെയ്യാൻ ചോദിച്ചും മടുത്തിരിക്കുന്നതാണെന്ന് എനിക്കറിയാം. ഉദ്ദേശിക്കുന്നത് നമ്മളൊരു ഡയറക്ടർ വിളിക്കുന്നു, ഒരു ഒരു ഉഗ്രൻ ഡയറക്ടറാണ് നമ്മൾ വിശ്വസിക്കുന്ന ഡയറക്ടർ നമ്മൾ വിളിക്കുന്നു, യേശു ക്രിസ്തുവായിട്ട് അഭിനയിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ ഞാൻ തീർച്ചയായിട്ടും ഓക്കെ പറയാം. എനിക്ക് എൻ്റെ ഭയങ്കരമായ ആഗ്രഹമാണ് ആ ക്യാരക്ടറെ, എനിക്കറിയില്ല പണിയാൻ വേണ്ടി റോളാണോ? തീർച്ചയായിട്ടും ചോദ്യം എങ്കിലും എന്തോ സ്വഭാവം ആരും ചിന്തിക്കുന്ന ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കണം. വൈ എനിക്കറിയില്ല. ഇത് നമ്മുടെ ജീവിതത്തിൽ എല്ലാത്തിനും കാരണങ്ങളുണ്ടോ? എനിക്ക് തോന്നണില്ല. എനിക്കിഷ്ടമാണ് അത് ചെയ്യാനായിട്ട്, എനിക്കിഷ്ടമാണ്. എന്താ കാര്യങ്ങളോ കാരണങ്ങളോ എനിക്കറിയില്ല, എന്തോ ഒരു ഫീൽ ഉണ്ടാവും. ആ ഒരു തരത്തിൽ എന്തെങ്കിലും റീഡിംഗ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ഞാൻ അതിനെക്കുറിച്ച് അനലൈസ് ചെയ്തിട്ടില്ല. പക്ഷേ പടത്തിൽ നിന്നുള്ളൊരു ഇൻഫ്ലുവൻസ് ആണോ? ആ പടത്തിൽ നിന്നുള്ളതുമല്ല, എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് ഇത്. മറ്റേ ഇത് മെന്റലിസ്റ്റ് ലൈനാണ്, കാരണം നമുക്ക് മെന്റലിസ്റ്റ് ആദ്യം തന്നെ നമ്പറുടെ. ഇപ്പോൾ ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി പറയുന്നതിന് പവർ പരിപാടി എങ്കിലും പറയാം, എല്ലാത്തിലും നല്ല ക്വാളിറ്റീസ് ഉണ്ടപ്പോൾ. എനിക്ക് നിങ്ങളുടെ ക്രിസ്ത്യാനിറ്റിയിലെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്, അതായത് സ്തുതി കൊടുക്കുക എന്ന് പറയുന്നൊരു സംഭവം. ആ സമയത്ത് തന്നെ എല്ലാ പിണക്കങ്ങളും തീരും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലേ? ശരിയാണ്. അത് വളരെ നല്ലൊരു ആക്ടാണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പിണങ്ങിയിരിക്കുന്ന ഒരാൾ വൈകുന്നേരത്തെ കുടുംബ പ്രാർത്ഥനയിൽ പരസ്പരം സ്തുതി കൊടുക്കുമ്പോൾ കൈമുത്തുന്ന ഒരു ചടങ്ങുണ്ട്. അതായത് കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ അപ്പച്ചനും അമ്മയ്ക്കും ഇപ്പോഴത്തെ ഇപ്പം ഇല്ല, നമ്മൾ വളർന്നു വലുതായപ്പോൾ നമുക്ക് നമ്മുടെ ഈഗോയും ഒരു ചമ്മലും കാര്യങ്ങളുണ്ട്. പക്ഷെ കുട്ടിക്കാലത്ത് എന്ന് വെച്ചാൽ നമ്മൾ ഇത് പ്രാർത്ഥന കഴിയുമ്പോൾ എല്ലാവർക്കും സ്തുതി കൊടുത്തിട്ട് കൈമങ്ങനെ എന്തൊരു ബ്യൂട്ടിഫുൾ ആണല്ലേ. അതോടുകൂടി തീരില്ലേ പണക്കം? തീരേണ്ടതാണ്. ചിലപ്പോ മലപ്പുറം തണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അതുപോലെ തന്നെ നമ്മുടെ എനിക്ക് കുറെ നല്ല മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. അവർ അവരുടെ ഒരു ഒരു ഇതുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെക്കയിൽ പോവുക. മെക്കയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ഇവിടുത്തെ എല്ലാ പാപങ്ങളും ചെയ്ത് തീർത്ത് ഒരു എന്താ പറയുക, ഒരാൾക്കൊരു പിണക്കം ഉണ്ടെങ്കിൽ അത് ചെന്ന് സംസാരിച്ച് അവർ പുറത്തതിന് ശേഷം മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഞാൻ അതിനെ വേറൊരു രീതിയിൽ കാണുന്നത്, എല്ലാ ദിവസവും ആ ഒരു ഇതുണ്ടെങ്കിൽ രാത്രി കിടന്നു ഉറങ്ങാൻ ഭയങ്കര സുഖമായിരിക്കില്ലേ? അല്ലേ? ശരിയാണ്. അങ്ങനെ എല്ലാ കടങ്ങളും തീർത്തിട്ട് രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും. നമുക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ അതിന് വേണ്ടിയിട്ട്. എനിക്ക് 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 പേഴ്സണലി എനിക്ക് ഒരാളോടും ഗ്രഡ്ജ് ഒന്നുമില്ല കേട്ടോ. എന്താണ് എനിക്ക് തോന്നുന്നത്, ജോസഫ് അങ്ങനെയൊക്കെ തന്നെ. നമുക്കും ഒരാളോട് ദേഷ്യമില്ല, അസൂയില്ല, കുശുമ്പില്ല, ഗുണ്ടായ്മയില്ല, ഒരാളോടും ദേഷ്യമില്ല. അപ്പോൾ ഭയങ്കര സുഖമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പണ്ട് ഉണ്ടായിരുന്നിട്ട് ഒരു നാലഞ്ച് വർഷം മുമ്പൊക്കെ വളരെ ഒപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കോ ആക്ടേഴ്സിൻ്റെ ഒരു പടങ്ങളൊക്കെ വിജയിക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ ദൈവമേ അത് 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 നന്നായിട്ട് ഓടുന്നുണ്ടല്ലേ, എൻ്റെ ഓടിയില്ലല്ലോ എന്നുള്ള സംഭവങ്ങളൊക്കെ എനിക്ക് പണ്ടുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഒന്നുമില്ല. ഇപ്പോൾ ഒക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ഇപ്പോൾ ഒരു പടം ഇപ്പം എൻ്റെ ഓടിയില്ലെങ്കിലും അവരുടെ ഓടിക്കഴിഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് വിളിച്ച് പറയാൻ പറ്റുന്നുണ്ട്. എനിക്കോട് അതൊരു ഇപ്പോൾ ജേട്ടനായാലും ജേട്ടൻ്റെ രീതിയിൽ സക്സസിലോട്ട് എത്തിക്കഴിയുമ്പോൾ നമുക്ക് നാച്ചുറലി സംഭവിക്കുന്ന ഒരു സക്സസ് എത്തുന്നതല്ല, അത് വ്യക്തിയിൽ വരുന്ന മാറ്റമായിട്ടാണ് സ്വാഭാവികമായിട്ടും സക്സസുമായിട്ട് റിലേറ്റഡ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ ചേട്ടൻ, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇന്നിപ്പോൾ ഇങ്ങനെ കാണുന്നു, താടിയുണ്ട്, മുട്ടത്തില മാറി, നമുക്ക് മുടിയൊക്കെ വന്നോടിയുണ്ട്, ഒരു മാസം കഴിയുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കില്ല. ഭയങ്കര എക്സ്പെരിമെന്റ് ചെയ്യുന്ന ഒരാളാണ്. എന്റെ ചോദ്യം ഇതാണ്, ഇപ്പോ ഈ ജോൺ ബോസ്കോ എന്ന് പറയുന്ന ഈ റോള് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ആയിരിക്കണം എന്ന് ഡിസൈഡ് ചെയ്യുന്നത് ജേട്ടനാണ്? ജേട്ടനാണ് പറഞ്ഞത് എനിക്ക് ഇങ്ങനത്തെ ഒരു വേഷം മതി. ഫസ്റ്റ് പാർട്ടി തന്നെ എനിക്ക് ഇയാളുടെ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പോലും അറിയാം നമ്മുടെ അയാളുടെ രൂപം നമ്മളിലേക്ക് തെളിഞ്ഞു വരും. അപ്പൊ എനിക്ക് ഇയാൾ ഇങ്ങനെ കാണാനാണ് തോന്നുന്നത്. ഷാജിപ്പാപ്പിനോ അതുപോലെ തന്നെ എന്റെ എല്ലാ കഥാപാത്രങ്ങളും അങ്ങനെയാണ്. ജേട്ടനെ ഡിസൈഡ് ചെയ്യുന്ന സ്റ്റൈൽ, ലുക്ക് ഡിസൈൻ ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അത് ശരി. അത് നമ്മൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പോലും അറിയാതെ അയാൾ നമ്മളിലേക്ക് വന്ന് ഈ
ആടിൻ്റെ കാര്യം ഷാജി പാപ്പം കൊമ്പം മീശയൊക്കെ വെച്ച് വരാന്ന് പറഞ്ഞപ്പോൾ തന്നെ മിഥുൻ പറഞ്ഞു, അയ്യോ ചേട്ടാ ഭയങ്കര ബോറായിരിക്കും ചേട്ടാ. ഞാൻ പറഞ്ഞു ഒന്നുമില്ലടാ, അത് ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഇത് ഏതായിരുന്നു മങ്കിപ്പൻ, ഞാൻ പറഞ്ഞു കഷണ്ടിയൊക്കെ ആക്കാം, കഷണ്ടിയൊക്കെ ആക്കാം കേട്ടോ വേണ്ട, ഞാൻ പറഞ്ഞു ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അവർക്ക് അറിയാൻ പറ്റില്ല ലുക്ക് എന്താന്നുള്ളത്. ഇതുപോലെ തന്നെയായിരുന്നു പ്രേതം. പ്രേതം സമയത്ത് മുട്ടടിക്കാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും രഞ്ജിത്തും ഇത് തന്നെ പറഞ്ഞു തീവ്രവാദിനെ പഠിക്കുന്നു പ്രാന്താന്ന് പറഞ്ഞു. ഞാൻ വൈഫിനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു രഞ്ജിത്ത് പറഞ്ഞു ശരിയാ നിങ്ങൾക്ക് പ്രാന്താന്ന്. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞു അതല്ലടി എനിക്ക് വേറെ ലുക്കിൽ എനിക്ക് ഇള എനിക്ക് കിട്ടുന്നില്ല അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. ഞാൻ ലൊക്കേഷനിൽ ചെന്നിട്ട് ഒന്നല്ലെങ്കിൽ വിഗ് വയ്ക്കാം, ഇത് കട്ട് ചെയ്യാം, കുളിക്കാം, എനിക്ക് വർക്കൗട്ട് അല്ലെങ്കിൽ വിഗ് വയ്ക്കാം എന്ത് ചെയ്യാനാ എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ രഞ്ജിത്ത് അവിടെ ചെറായിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാനിവിടെ നിന്നിട്ട് ഇങ്ങനെ ഇതെടുത്തോണ്ടിരിക്കുന്നു. ഞാൻ പറഞ്ഞ അയാളുമായി മൈൻഡ് ചെയ്യാനുള്ള ഉടക്കൊക്കെ ചെയ്യുന്നുണ്ടായാലും ലാസ്റ്റ് ഞാൻ ഇതെല്ലാം ചെയ്ത് കാണിച്ച് അയാളെ കാണിച്ചു കൊടുത്തപ്പോൾ അയാൾ പറഞ്ഞു ഡ്രസ്സൊക്കെ ഇട്ട് കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു ആ ഓക്കെയാണ് എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ അങ്ങനെ രൂപം വന്നിട്ടില്ല. മെന്റലിസ്റ്റ് എപ്പോഴും നോർമൽ നമ്മൾ കാണുന്ന ഒരു വ്യക്തിനെ പോലെ തന്നെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ലുക്ക് അത്ര ഷാർപ്പാവില്ല, ഈ രൂപത്തെ ഒന്ന് വിശ്വസിപ്പിക്കണമല്ലോ, അപ്പൊ അയാളെ കൂടുതലായിട്ട് വിശ്വസിക്കും. അപ്പോ അതിനൊക്കെ പിന്നെ ചേട്ടനുള്ള ഒരു പ്രത്യേകത എന്താ വെച്ചാല് മറ്റു നായകന്മാരെ വെച്ച് നോക്കുമ്പോ സ്വന്തം ഭാര്യ തയ്ച്ചിരുന്ന ഡ്രസ്സാണ് ഇടുന്നത്. അപ്പൊ കഴിഞ്ഞ ഷാജി പാപ്പന്റെ ട്രെൻഡിങ് ആയി. പിന്നെ എനിക്ക് തോന്നുന്നു വൈഫിന്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോ ഡ്രസ്സിന്റെ ഒക്കെ എക്സിബിഷനൊക്കെ ത്രൂട്ട് കൂടെ നിൽക്കാറുണ്ട്. ഇത് മലപ്പുറം ജോലി കൊടുക്കുന്നതാണോ? അല്ല, നമ്മടെ ഇത്രയും ദിവസം സഹിക്കുന്നില്ലടാ എന്നെയൊക്കെ. അപ്പൊ അവരുടെ എക്സിബിഷനൊക്കെ നമ്മളൊക്കെ ഇടയ്ക്ക് പോയി നിലനിൽപ്പ്. പിന്നെ മാത്രല്ല എനിക്ക് തോന്നിയിട്ടത് ഇപ്പൊ ഇവൻ സിനിമയിലേക്ക് വരികയാണെങ്കിൽ അവള് ഫുള്ളായിട്ട് സ്ക്രിപ്റ്റ് വായിച്ച് ഇതിൽ എങ്ങനത്തെ കോസ്റ്റ്യൂം വർക്കൗട്ട് ആവും എന്ന് ചിന്തിച്ച് പുതിയ അതിനു വേണ്ടി ഡിസൈൻ ചെയ്ത് ഓരോ സീനിനും ഇതായിരിക്കും നന്നാവുക നന്നാവുക എന്നൊക്കെ പറഞ്ഞ് ഡയറക്ടറായിട്ടൊക്കെ ഡിസ്കസ് ചെയ്തിട്ട് തന്നെ ചെയ്യണം. ഈ ഡിസൈൻസ് കൊണ്ടുവരും ഇത് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയാം. തള്ളികളുണ്ട് ഇത് ഇഷ്ടംപോലെ അങ്ങനെ അധികം തള്ളേണ്ട വന്നിട്ടില്ല, കാരണം എല്ലാം കറക്റ്റ് ആയിട്ട് വരും. അപ്പൊ ഞാൻ പറയാം ഇത് വർക്ക്ഔട്ട് ആവും ഇല്ല ചെയ്യാം, മറ്റേ സീൻ അത് ഓക്കെ ആയിരിക്കും. ആലോചിക്കുമ്പോൾ കറക്റ്റാ. ഇവൻ ഷാജി പാപ്പനും അങ്ങനെ മുണ്ടിന്റെ കേസിൽ എന്തെങ്കിലും ഒരു സ്റ്റോറി ഉണ്ട്. മുണ്ട് ഒരു ദിവസം ഞാൻ പറഞ്ഞു ഷാജി പാപ്പന്റെ സംഭവം സെക്കൻഡ് ചെയ്യാൻ വേണ്ടി പോണു എന്ന് പറഞ്ഞപ്പോൾ അവള് പറഞ്ഞത് കഥയൊക്കെ എങ്ങനെ ചെയ്യാം. ഞാൻ പറഞ്ഞു ഭയങ്കര രസമുണ്ട് ഈ കഥ. പിന്നെ പിന്നെ ഒക്കെ എന്ന് പറഞ്ഞു വെച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് ഞാൻ ഏതോ പടം ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക പുണ്യാളെന്ന് തോന്നുന്നു. ആ സമയത്ത് ജയ ഒരു ഐഡിയ വന്നിട്ടുണ്ട്, നമുക്ക് ഈ സ്ഥിരം മുണ്ട് നമുക്കൊന്ന് ബ്രേക്ക് ചെയ്യാം. നമ്മൾ വർഷങ്ങളായിട്ട് കണ്ടിട്ടുള്ള ഒരേ കളർ മുണ്ടാണ്, അതൊന്ന് ബ്രേക്ക് ചെയ്തിട്ട് നമുക്കൊരു ഡബിൾ പരിപാടി കൊടുക്കാം. അപ്പം എനിക്കത് കത്തിയില്ല, പക്ഷെ വന്ന് തയ്ച്ച് ഭയങ്കര മാസീവ് ഹിറ്റ് ആയിരുന്നല്ലേ. ഇതിപ്പോ സിനിമയ്ക്ക് മാത്രമല്ല ഡെയിലി ലൈഫിൽ ഇങ്ങനെ ഒരു പറയുന്ന ഒരു സംഭവം, പുതിയ കോൺസെപ്റ്റ് ആണ് വാർഡ്രോബ് മാനേജർ എന്നാണ്. നമ്മുടെ ഡ്രസ് വെക്കുന്ന വാർഡ്രോബ് മാനേജ് ചെയ്യുന്ന ഒരാൾ ആള് വരെ ഉണ്ട്, നമുക്ക് പറഞ്ഞു തരും ഇന്ന ഫംഗ്ഷൻ പോകുമ്പോൾ നോക്കാറില്ല. ഞാൻ പറയുന്നത് ഫംഗ്ഷൻ 19-ാം തീയതി. ആ ശരി, പിന്നെ ഡിസഗ്രിമെന്റ്സ് ഒന്നും വരില്ല. അത് കറക്റ്റ് ആയിരിക്കും, എന്നേക്കാൾ നല്ല ജഡ്ജ്മെന്റ്. ഞാൻ ഒരു കോസ്റ്റ്യൂം എടുക്കാൻ ഞാൻ പോകാറില്ല, എന്റെ ഫുൾ കോസ്റ്റ്യൂം. കാര്യം വരാറില്ല, കാരണം എന്നേക്കാൾ ജഡ്ജ്മെന്റ് ഉണ്ട് അവിടെ. ഞാൻ ഇടുമ്പോഴത്തേക്കും അത് കറക്റ്റ് കോസ്റ്റ്യൂം ആയിരിക്കും പറയാറുണ്ട്. ഏട്ടാ നമ്മള് ക്രിസ്മസ് ഒക്കെ വരാണ്, അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ ഇന്റർവ്യൂ പറഞ്ഞു ക്രിസ്തുവായിട്ട് ഒരു റോളൊക്കെ. എനിക്ക് ഭയങ്കര ആഗ്രഹം ഈ ഒരു ക്രിസ്മസിന് ആദ്യമായിട്ട് പള്ളിയിലെ അച്ഛൻ കൂടി ഇരുന്ന് ഇന്റർവ്യൂ. അപ്പൊ ക്രിസ്മസിന് ഒരു ഗിഫ്റ്റ് പോലെ വേണമെങ്കിൽ നമുക്ക് ഒരു പ്രേതത്തെ. നീ ജോസഫ് അന്നംകുട്ടി ജോസഫ് എന്തെങ്കിലും ഒരു വൈനോ എന്തെങ്കിലും ഒക്കെ ആയിട്ട് വന്നൂടെ ഇത് പറയണ്ടേ? ഇതിപ്പോ നമുക്ക് പറഞ്ഞിട്ട് വേണോ ഒരു ഗിഫ്റ്റ്? ആരെങ്കിലും വിളിച്ചിട്ട് ഗിഫ്റ്റ് കൊണ്ടുവരണേ. നമുക്ക് തരാം, അതിനൊക്കെ നമുക്ക് സെറ്റ് ആക്കാം. അപ്പൊ ചേട്ടാ ക്രിസ്മസിന് പ്രേതം 2 കൊടുക്കാണ്. അപ്പൊ എന്തെങ്കിലും ഒരു ക്രിസ്മസ് സന്ദേശം, ക്ലീഷാണ്, കൊടും ക്ലീഷാണ് എങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ ഈ പടവുമായി ബന്ധപ്പെടുത്തി? പടവുമായിട്ട് ബന്ധപ്പെടുത്തി ഒന്നും പറയാനില്ല, പക്ഷെ അതല്ലാതെ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ക്രിസ്മസ് ആണെങ്കിലും ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ക്രിസ്മസ് ആണെങ്കിലും എന്താണെങ്കിലും ഇഷ്ടപ്പെട്ടവരുടെ കൂടെ ആഘോഷിക്കുക. എടാ നമ്മുടെ ലൈഫിൽ എനിക്ക് തോന്നിയില്ലെന്ന് അറിയാം, ഒരുപാട് പൈസ കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ടായിട്ടൊന്നും ഒരു തേങ്ങാക്കൊല്ലം സംഭവിക്കാൻ പോകുന്നില്ല. കുറെ നല്ല മെമ്മറീസ് അല്ലേ, നല്ല മൊമെന്റ്സ് നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന കുറെ നല്ല മെമ്മറീസ് മാത്രം മതി ലൈഫിൽ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരുടെ കൂടെ നല്ല രീതിയിൽ നല്ല മൊമെന്റ്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ന് നമുക്ക് ഓർത്തിരിക്കാനായിട്ട് ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ മനഃപൂർവ്വമാണെങ്കിലും ശ്രമിക്കുക എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചേട്ടാ ഒരുപാട് സന്തോഷം, എനിക്ക് ഭയങ്കര സന്തോഷം. ഈ പ്രേതം 2 ഗംഭീരമാവട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞ പ്രേതാനുഭവങ്ങൾ ഉണ്ടാവട്ടെ. അല്ല ഞാൻ ഇത് പ്രേതത്തിൻ്റെ പടത്തിൻ്റെ പ്രൊമോഷനോ കാര്യങ്ങളോ അതൊക്കെ ആണെങ്കിൽ കൂടി ഒരു നല്ല സുഹൃത്തിൻ്റെ അടുത്ത് കുറേ നേരം ഇരുന്ന് സംസാരിക്കാൻ പറ്റിയതിലുള്ളൊരു സന്തോഷമുണ്ട്. അതുകൊണ്ട് ഒരു ഇൻ്റർവ്യൂ ആണ് കാര്യങ്ങളാണെന്ന് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നത് ജോസഫ് അന്നംകുട്ടി ജോസ് നമ്മുടെ കുടുംബത്തിന് ഉൾപ്പെടെ ഉള്ള ഒരുപാട് പേര് ബഹുമാനിക്കുകയും ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് ഭയങ്കരമായിട്ടുള്ള നല്ലൊരു ഫ്യൂച്ചർ ഞാൻ
ആത്മാർത്ഥമായിട്ട് തന്നെ ആശംസിക്കുന്നു. ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ, നിന്റെ തിരക്കഥയിൽ എനിക്ക് അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ, ഒരുമിച്ച് അഭിനയിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. എല്ലാവിധ ആശംസകളും സന്തോഷം. ഹാപ്പി ക്രിസ്മസ് ഫണ്ണം കുട്ടി ജോസ്. യെസ്, ഓക്കേ, ബൈ.